PSC പഠനമുറിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ലോകചരിത്രത്തിലെ അന്താരാഷ്ട്ര സംഘടനകളെ പറ്റിയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് ലോകചരിത്രവുമായി ബന്ധപ്പെട്ട് അന്താരാഷ്ട്ര സംഘടനകളുമായി ബന്ധപ്പെട്ട് 5ാമത്തെ പാർട്ടാണ്. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത് UN അന്താരാഷ്ട്ര വർഷങ്ങളാണ്. UN അന്താരാഷ്ട്ര വർഷങ്ങൾ 1959-60 മുതലാണ് അന്താരാഷ്ട്ര വർഷങ്ങൾ UN ആചരിച്ചു തുടങ്ങിയത്. 1959-60 മുതലാണ് അന്താരാഷ്ട്ര വർഷങ്ങൾ UN ആചരിച്ചു തുടങ്ങിയത്. 1959-60 ആചരിച്ചത് അന്താരാഷ്ട്ര അഭയാർത്ഥി വർഷമായാണ്. 1959-60 UN ആചരിച്ചത് അന്താരാഷ്ട്ര അഭയാർത്ഥി വർഷമായാണ്. 1967 അന്താരാഷ്ട്ര ടൂറിസം വർഷമായാണ് UN ആചരിച്ചത്. 1967 അന്താരാഷ്ട്ര ടൂറിസം വർഷമാണ്. 1968 അന്താരാഷ്ട്ര മനുഷ്യാവകാശ വർഷമാണ്. 1968 അന്താരാഷ്ട്ര മനുഷ്യാവകാശ വർഷമായി ആചരിച്ചത്. 1959-60 അന്താരാഷ്ട്ര അഭയാർത്ഥി വർഷം. 1967 അന്താരാഷ്ട്ര ടൂറിസം വർഷം. 1968 അന്താരാഷ്ട്ര മനുഷ്യാവകാശ വർഷം. 1970 അന്താരാഷ്ട്ര വിദ്യാഭ്യാസ വർഷം. 1970 അന്താരാഷ്ട്ര വിദ്യാഭ്യാസ വർഷമായാണ് UN ആചരിച്ചത്. 1971 അന്താരാഷ്ട്ര വർണ്ണവിവേചന വിരുദ്ധ വർഷമാണ്. 1971 അന്താരാഷ്ട്ര വർണ്ണവിവേചന വിരുദ്ധ വർഷമാണ്. 1974 അന്താരാഷ്ട്ര ജനസംഖ്യാ വർഷം. 1974 അന്താരാഷ്ട്ര ജനസംഖ്യാ വർഷം. 1975 അന്താരാഷ്ട്ര വനിതാ വർഷമായാണ് UN ആചരിച്ചത്. 1975 അന്താരാഷ്ട്ര വനിതാ വർഷമായാണ് UN ആചരിച്ചത്. 1970 അന്താരാഷ്ട്ര വിദ്യാഭ്യാസ വർഷം. 1971 അന്താരാഷ്ട്ര വർണ്ണവിവേചന വിരുദ്ധ വർഷം. 1974 അന്താരാഷ്ട്ര ജനസംഖ്യാ വർഷം. 1975 അന്താരാഷ്ട്ര വനിതാ വർഷം. 1978-79 അന്താരാഷ്ട്ര അയിത്ത വിരുദ്ധ വർഷമായാണ് UN ആചരിച്ചത്. 1978-79 അന്താരാഷ്ട്ര അയിത്ത വിരുദ്ധ വർഷമായാണ് UN ആചരിച്ചത്. 1979 അന്താരാഷ്ട്ര ശിശു വർഷം. 1979 അന്താരാഷ്ട്ര ശിശു വർഷം. 1981 അന്താരാഷ്ട്ര വികലാംഗ വർഷമാണ്. 1981 അന്താരാഷ്ട്ര വികലാംഗ വർഷമാണ്. 1983 അന്താരാഷ്ട്ര വാർത്താവിനിമയ വർഷമാണ്. 1983 അന്താരാഷ്ട്ര വാർത്താവിനിമയ വർഷമാണ്. 1978-79 അന്താരാഷ്ട്ര അയിത്ത വിരുദ്ധ വർഷം. 1979 അന്താരാഷ്ട്ര ശിശു വർഷം. 1981 അന്താരാഷ്ട്ര വികലാംഗ വർഷം. 1983 അന്താരാഷ്ട്ര വാർത്താവിനിമയ വർഷം. 1985 അന്താരാഷ്ട്ര യുവജന വർഷം. 1985 അന്താരാഷ്ട്ര യുവജന വർഷം. 1986 അന്താരാഷ്ട്ര സമാധാന വർഷം. 1986 അന്താരാഷ്ട്ര സമാധാന വർഷം. 1990 അന്താരാഷ്ട്ര സാക്ഷരതാ വർഷം. 1992 അന്താരാഷ്ട്ര ബഹിരാകാശ വർഷം. 1994 അന്താരാഷ്ട്ര കുടുംബ വർഷം, അന്താരാഷ്ട്ര ഒളിമ്പിക്സ് കായിക വർഷം എന്നിങ്ങനെയെല്ലാം ആചരിച്ചിട്ടുണ്ട്. 1994 അന്താരാഷ്ട്ര കുടുംബ വർഷവും 1994 തന്നെയാണ് അന്താരാഷ്ട്ര ഒളിമ്പിക്സ് കായിക വർഷവും UN ആചരിച്ചിട്ടുള്ളത്. 1985 അന്താരാഷ്ട്ര യുവജന വർഷമായി UN ആചരിച്ചിരിക്കുന്നത്. 1985 അന്താരാഷ്ട്ര യുവജന വർഷമായാണ് UN ആചരിച്ചിട്ടുള്ളത്. 1986 അന്താരാഷ്ട്ര സമാധാന വർഷവും 1990 അന്താരാഷ്ട്ര സാക്ഷരതാ വർഷവും 1992 അന്താരാഷ്ട്ര ബഹിരാകാശ വർഷവുമായാണ് UN ആചരിച്ചിട്ടുള്ളത്. 1994 അന്താരാഷ്ട്ര കുടുംബ വർഷവും അന്താരാഷ്ട്ര ഒളിമ്പിക്സ് കായിക വർഷവുമായി ആചരിക്കുന്നു. 1994 അന്താരാഷ്ട്ര കുടുംബ വർഷമായും 1994 തന്നെ അന്താരാഷ്ട്ര ഒളിമ്പിക്സ് കായിക വർഷമായും UN ആചരിച്ചിട്ടുണ്ട്. 1996 അന്താരാഷ്ട്ര ദാരിദ്ര്യ നിർമ്മാർജ്ജന വർഷം. 1996 അന്താരാഷ്ട്ര ദാരിദ്ര്യ നിർമ്മാർജ്ജന വർഷമായാണ് UN ആചരിച്ചിട്ടുള്ളത്. 1998 അന്താരാഷ്ട്ര സമുദ്ര വർഷം.
1998 അന്താരാഷ്ട്ര സമുദ്രവർഷം. 1999 അന്താരാഷ്ട്ര വയോജന വർഷമാണ്. 1999 അന്താരാഷ്ട്ര വയോജന വർഷം. 2000 അന്താരാഷ്ട്ര സമാധാന സംസ്കാര വർഷമായും അന്താരാഷ്ട്ര കൃതജ്ഞതാ വർഷമായും ആചരിച്ചിട്ടുണ്ട്. 2000 അന്താരാഷ്ട്ര സമാധാന സംസ്കാര വർഷമായും അന്താരാഷ്ട്ര കൃതജ്ഞതാ വർഷമായും UN ആചരിച്ചിട്ടുണ്ട്. 1990 അന്താരാഷ്ട്ര ദാരിദ്ര്യ നിർമ്മാർജ്ജന വർഷം. 1998 അന്താരാഷ്ട്ര സമുദ്ര വർഷം. 1999 അന്താരാഷ്ട്ര വയോജന വർഷം. 2000 അന്താരാഷ്ട്ര സമാധാന സംസ്കാര വർഷവും അന്താരാഷ്ട്ര കൃതജ്ഞതാ വർഷവുമായാണ് UN ആചരിച്ചിട്ടുള്ളത്. 2001 അന്താരാഷ്ട്ര സന്നദ്ധ സേവക വർഷമായാണ് UN ആചരിച്ചിട്ടുള്ളത്. 2001 അന്താരാഷ്ട്ര സന്നദ്ധ സേവക വർഷമായാണ് UN ആചരിച്ചിട്ടുള്ളത്. 2002 അന്താരാഷ്ട്ര ഇക്കോ ടൂറിസം വർഷവും അന്താരാഷ്ട്ര പർവ്വത വർഷവുമായി ആചരിച്ചിരിക്കുന്നു. 2002 അന്താരാഷ്ട്ര ഇക്കോ ടൂറിസം വർഷമായും അന്താരാഷ്ട്ര പർവ്വത വർഷമായും UN ആചരിച്ചിട്ടുണ്ട്. 2003 അന്താരാഷ്ട്ര ശുദ്ധജല വർഷം. 2003 അന്താരാഷ്ട്ര ശുദ്ധജല വർഷം. 2004 അന്താരാഷ്ട്ര നെല്ല് വർഷമാണ്. 2004 എന്താണ്? അന്താരാഷ്ട്ര നെല്ല് വർഷമാണ്. 2001 അന്താരാഷ്ട്ര സന്നദ്ധ സേവക വർഷം. 2002 അന്താരാഷ്ട്ര ഇക്കോ ടൂറിസം വർഷം. 2002 തന്നെയാണ് അന്താരാഷ്ട്ര പർവ്വത വർഷം. 2003 അന്താരാഷ്ട്ര ശുദ്ധജല വർഷം. 2004 അന്താരാഷ്ട്ര നെല്ല് വർഷം. 2005 അന്താരാഷ്ട്ര മൈക്രോ ക്രെഡിറ്റ് വർഷം, അന്താരാഷ്ട്ര ഭൗതികശാസ്ത്ര വർഷം, അന്താരാഷ്ട്ര സ്പോർട്സ് ആൻഡ് ഫിസിക്കൽ എഡ്യൂക്കേഷൻ വർഷം എന്നിങ്ങനെയെല്ലാം UN ആചരിച്ചിട്ടുണ്ട്. എന്തെല്ലാമാണ് 2005 ഏതെല്ലാം അന്താരാഷ്ട്ര വർഷങ്ങളായാണ് UN ആചരിച്ചിരിക്കുന്നത്? അന്താരാഷ്ട്ര മൈക്രോ ക്രെഡിറ്റ് വർഷമായും അന്താരാഷ്ട്ര ഭൗതികശാസ്ത്ര വർഷമായും അന്താരാഷ്ട്ര സ്പോർട്സ് ആൻഡ് ഫിസിക്കൽ എഡ്യൂക്കേഷൻ വർഷമായും ആചരിച്ചത് 2005. 2006 അന്താരാഷ്ട്ര മരുഭൂമി മരുവൽക്കരണ നിരോധന വർഷം. 2006 അന്താരാഷ്ട്ര മരുഭൂമി മരുവൽക്കരണ നിരോധന വർഷം. 2007, 2008 അന്താരാഷ്ട്ര ധ്രുവ വർഷം അഥവാ ഇന്റർനാഷണൽ പോളാർ ഇയറായി ആഘോഷിച്ചിട്ടുണ്ട്. 2007, 2008 അന്താരാഷ്ട്ര ധ്രുവ വർഷം അഥവാ ഇന്റർനാഷണൽ പോളാർ ഇയറായി UN ആചരിച്ചു വരുന്നു. 2005 അന്താരാഷ്ട്ര മൈക്രോ ക്രെഡിറ്റ് വർഷം, അന്താരാഷ്ട്ര ഭൗതികശാസ്ത്ര വർഷം, അന്താരാഷ്ട്ര സ്പോർട്സ് ആൻഡ് ഫിസിക്കൽ എഡ്യൂക്കേഷൻ വർഷം എന്നിങ്ങനെ ആചരിച്ചിട്ടുണ്ട്. 2006 അന്താരാഷ്ട്ര മരുഭൂമി മരുവൽക്കരണ നിരോധന വർഷമായും 2007, 2008 അന്താരാഷ്ട്ര ധ്രുവ വർഷം അഥവാ ഇന്റർനാഷണൽ പോളാർ ഇയറായും UN ആചരിച്ചിട്ടുണ്ട്. 2008 ആചരിച്ചത് അന്താരാഷ്ട്ര ഉരുളക്കിഴങ്ങ് വർഷം, അന്താരാഷ്ട്ര ശുചിത്വ വർഷം, അന്താരാഷ്ട്ര ഭൗമ വർഷം എന്നിങ്ങനെയെല്ലാമാണ്. 2008 UN അന്താരാഷ്ട്ര വർഷമായി ആചരിക്കുന്നത് എന്തിനെല്ലാമാണ്? അന്താരാഷ്ട്ര ഉരുളക്കിഴങ്ങ് വർഷമാണ്, അന്താരാഷ്ട്ര ശുചിത്വ വർഷമാണ്, അന്താരാഷ്ട്ര ഭൗമ വർഷമാണ് 2008. 2009 അന്താരാഷ്ട്ര സ്വാഭാവിക നാരുവർഷം. കൂടാതെ അന്താരാഷ്ട്ര ജ്യോതിശാസ്ത്ര വർഷവും 2009 തന്നെയാണ്. അന്താരാഷ്ട്ര സ്വാഭാവിക നാരുവർഷവും അന്താരാഷ്ട്ര ജ്യോതിശാസ്ത്ര വർഷവും 2009. 2010 അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ വർഷം. 2010 അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ വർഷം. 2011 അന്താരാഷ്ട്ര വനവർഷമായും അന്താരാഷ്ട്ര രസതന്ത്ര വർഷമായും ആചരിച്ചിരുന്നു. 2011 അന്താരാഷ്ട്ര വനവർഷമായും അന്താരാഷ്ട്ര രസതന്ത്ര വർഷമായും UN ആചരിച്ചിരുന്നു. 2008 അന്താരാഷ്ട്ര ഉരുളക്കിഴങ്ങ് വർഷം, അന്താരാഷ്ട്ര ശുചിത്വ വർഷം, അന്താരാഷ്ട്ര ഭൗമ വർഷം. 2009 അന്താരാഷ്ട്ര സ്വാഭാവിക നാരുവർഷം, അന്താരാഷ്ട്ര ജ്യോതിശാസ്ത്ര വർഷം. 2010 അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ വർഷം. 2011 അന്താരാഷ്ട്ര വനവർഷം, അന്താരാഷ്ട്ര രസതന്ത്ര വർഷം എന്നിങ്ങനെയെല്ലാം ആചരിക്കുന്നു. 2012 അന്താരാഷ്ട്ര സഹകരണ വർഷമാണ്. 2012 അന്താരാഷ്ട്ര സഹകരണ വർഷം. 2013 അന്താരാഷ്ട്ര ജലസഹകരണ വർഷമാണ്. 2013 അന്താരാഷ്ട്ര ജലസഹകരണ വർഷം. 2014 അന്താരാഷ്ട്ര അടുക്കളത്തോട്ട വർഷമാണ്. 2014 അന്താരാഷ്ട്ര അടുക്കളത്തോട്ട വർഷം. 2015 അന്താരാഷ്ട്ര മണ്ണ് വർഷവും അന്താരാഷ്ട്ര പ്രകാശ വർഷവുമാണ്. 2015 അന്താരാഷ്ട്ര മണ്ണ് വർഷവും അന്താരാഷ്ട്ര പ്രകാശ വർഷവുമാണ്. 2012 അന്താരാഷ്ട്ര സഹകരണ വർഷമാണ്. 2013 അന്താരാഷ്ട്ര ജലസഹകരണ വർഷമാണ്. 2014 അന്താരാഷ്ട്ര അടുക്കളത്തോട്ട വർഷമാണ്. 2015 അന്താരാഷ്ട്ര മണ്ണ് വർഷം അഥവാ അന്താരാഷ്ട്ര പ്രകാശ വർഷമായി കൂടി ആചരിക്കുന്നുണ്ട്. 2016 അന്താരാഷ്ട്ര പയർവർഗ വർഷമാണ്. 2016 ആചരിച്ചത് അന്താരാഷ്ട്ര പയർവർഗ വർഷമായാണ്.
2017 UN ആചരിച്ചത് എന്ത് വർഷമായാണ്? അന്താരാഷ്ട്ര സുസ്ഥിര ടൂറിസം വികസന വർഷമായാണ് ആചരിച്ചത്. അന്താരാഷ്ട്ര സുസ്ഥിര ടൂറിസം വികസന വർഷമായാണ് 2017 UN ആചരിച്ചത്. 2019 അന്താരാഷ്ട്ര തദ്ദേശ ഭാഷാ വർഷമായി UN ആചരിച്ചത്. 2019 അന്താരാഷ്ട്ര തദ്ദേശ ഭാഷാ വർഷമായി UN ആചരിച്ചത്. 2016 അന്താരാഷ്ട്ര പയറുവർഗ്ഗ വർഷം. 2017 അന്താരാഷ്ട്ര സുസ്ഥിര ടൂറിസം വികസന വർഷം. 2019 അന്താരാഷ്ട്ര തദ്ദേശ ഭാഷാ വർഷം ആയി ആചരിച്ചിരുന്നു. 2022 UN ആചരിച്ചത് അന്താരാഷ്ട്ര കൈത്തൊഴിൽ വർഷമായും അന്താരാഷ്ട്ര മത്സ്യബന്ധനം ജലകൃഷി വർഷമായുമെല്ലാമാണ്. 2022 UN ആചരിച്ചത് അന്താരാഷ്ട്ര കൈത്തൊഴിൽ വർഷമായും അന്താരാഷ്ട്ര മത്സ്യബന്ധനം ജലകൃഷി വർഷമായുമാണ് UN ആചരിച്ചത്. 2023 UN ആചരിക്കുന്നത് അന്താരാഷ്ട്ര തിനവിള വർഷം അഥവാ ഇയർ ഓഫ് മില്ലറ്റ് ആയാണ്. 2023 ആചരിക്കാൻ UN തീരുമാനിച്ചിരിക്കുന്നത് അന്താരാഷ്ട്ര തിനവിള വർഷം ഇയർ ഓഫ് മില്ലറ്റ്സ് ആയാണ്. 2024 UN ആചരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് അന്താരാഷ്ട്ര ഒട്ടക വർഷമായാണ്. 2024 UN ആചരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് അന്താരാഷ്ട്ര ഒട്ടക വർഷമായാണ്. 2022 അന്താരാഷ്ട്ര കൈത്തൊഴിൽ വർഷം, അന്താരാഷ്ട്ര മത്സ്യബന്ധനം ജലകൃഷി വർഷം എന്നിങ്ങനെയാണ് UN ആചരിക്കുന്നത്. 2023 അന്താരാഷ്ട്ര തിനവിള വർഷം അഥവാ ഇയർ ഓഫ് മില്ലറ്റ്സ് ആയാണ് ആഘോഷിക്കാൻ അല്ലെങ്കിൽ ആചരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. 2024 അന്താരാഷ്ട്ര ഒട്ടക വർഷം അഥവാ ഇന്റർനാഷണൽ കാമലിഡ്സ് ഇയർ ആയാണ് 2024 ആചരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അന്താരാഷ്ട്ര ഒട്ടക വർഷം അഥവാ ഇയർ ഓഫ് കാമലിഡ്സ് ആയി ആഘോഷിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് 2024 ആണ്. പുതിയ അറിവുകളുമായി അടുത്ത ക്ലാസ്സിൽ കാണാം. നന്ദി.